യുവർ ഫർണസ്. മാലിന്യ സംസ്കരണം നിങ്ങൾക്കൊരു പ്രശ്നമാണോ? കുട്ടികളുടെയും മുതിർന്നവരുടെയും ഡയപ്പറുകൾ, സാനിറ്ററി പാഡുകൾ ഒരു പ്രശ്നമാണോ? ഇതാ ഒരു ശാശ്വത പരിഹാരം. യുവർ ഫർണസ്. യാതൊരുവിധ ഇന്ധനവും വൈദ്യുതിയും ഇതിനാവശ്യമില്ല. ഒരു കഷ്ണം പേപ്പർ കത്തിച്ച് നിങ്ങൾക്ക് പ്രക്രിയ തുടങ്ങാം. ഇത് പൂർണ്ണമായും അന്തരീക്ഷത്തിലെ വായു ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു. പേറ്റന്റ് പ്രൊട്ടക്റ്റഡ് ആയ ഒരു ഫർണസ്. യുവർ ഫർണസ്. യാതൊരുവിധ മെയിന്റനൻസും തുടർ ചെലവുകളും ഇതിനാവശ്യമില്ല. കുട്ടികളുടെയും മുതിർന്നവരുടെയും ഡയപ്പറുകൾ, സാനിറ്ററി പാഡുകൾ മുതലായവ നിമിഷങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും കത്തിച്ചാമ്പലാക്കും. പ്രത്യേക വിദേശ നിർമ്മിത സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് യുവർ ഫർണസ് നിർമ്മിച്ചിരിക്കുന്നത്. മണവും പുകയും ഇല്ലാതെ നിമിഷങ്ങൾക്കുള്ളിൽ മാലിന്യം ചാമ്പലാക്കും. മാലിന്യം എവിടെയുണ്ടോ അവിടേക്ക് എളുപ്പത്തിൽ എടുത്തുകൊണ്ട് പോകാവുന്ന, വളരെയധികം പോർട്ടബിളായ, എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണമാണ് യുവർ ഫർണസ്. യുവർ ഫർണസ് ഫോർ ബെറ്റർ വേസ്റ്റ് മാനേജ്മെന്റ്.